മലയാള സിനിമയിലെ ആരും കൊതിക്കുന്ന പ്രണയ ജോഡികൾ മനസ്സിൽ പ്രണയം സൂക്ഷിക്കാത്ത ആരും തന്നെ ഇല്ല നാട്ടിൻപുറങ്ങളിലും നഗരങ്ങളിലും എന്ന് വേണ്ട സ്ത്രീയും പുരുഷനും എവിടെയുണ്ടോ അവിടെയെല്ലാം പ്രണയമുണ്ട് അവയിൽ ചില പ്രണയങ്ങൾ പൂവണിയും ചിലത് പരാജയപ്പെടും സിനിമയിലും ഉണ്ട് അത്തരം പ്രണയങ്ങൾ അവർ യഥാർത്ഥ ജീവിതത്തിൽ വരെ ഒന്നിച്ചിരുന്നുവെങ്കിൽ എന്ന് വരെ ചിന്തിച്ചു പോയിട്ടുള്ള പ്രണയ ചോടികൾ മലയാള സിനിമയിലും ഉണ്ട് അതുപോലെ ചില പ്രണയങ്ങൾ പ്രണയം വിഷയമായ ഒരുപാട് സിനിമകൾ മലയാളത്തിൽ ഇതിനോടകം തന്നെ പുറത്തിറങ്ങി മലയാള സിനിമ ആസ്വാദകർ വീണ്ടും വീണ്ടും സിനിമയിലൂടെ കാണാൻ ആഗ്രഹിക്കുന്ന ചില കൂട്ടുകെട്ടുകളുണ്ട് പ്രേംനസീർ ഷീല സത്യൻ ശാരദ മോഹൻലാൽ ശോഭന ജയറാം പാർവതി പൃഥ്വിരാജ് നവ്യ നായർ ദുൽഖർ സൽമാൻ നിത്യ മേനോൻ അങ്ങനെ നീളുന്നു മലയാള സിനിമയിലെ പ്രണയ ജോഡികൾ മലയാള സിനിമയിലെ ആദ്യകാലത്തെ പ്രണയം ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രണയം പ്രണയിതാക്കൾക്ക് സന്ദേശം കൈമാറാനുള്ള ഒരേയൊരു മാർഗം കത്തുകൾ മാത്രമായിരുന്നു മൊബൈലോ ഇന്റർനെറ്റോ ഇല്ലാതിരുന്ന കാലം അക്കാലത്തെ സിനിമകളും അങ്ങനെ തന്നെയായിരുന്നു കത്തുകളിലൂടെ മാത്രം പ്രണയം കൈമാറി എന്നാൽ പ്രേം നസീറിന്റെ സിനിമകളിൽ ഏറെയും മരംചുറ്റി പ്രണയമായിരുന്നു നസീറിന്റെ സിനിമകളിലെ പ്രണയരംഗങ്ങളെല്ലാം മരംചുറ്റി പ്രണയമായിരിക്കും ആ കാലയളവിൽ മലയാളികളുടെ മനസ്സിൽ തെളിയുന്ന രണ്ട് പ്രണയ ജോഡികളുടെ മുഖമാണ് പ്രേം നസീറിന്റെയും ഷീലയുടെയും കള്ളിച്ചെല്ലമ്മ കാവ്യമേള ഭാര്യമാർ സൂക്ഷിക്കുക തുടങ്ങി 130-ഓളം ചിത്രങ്ങളിൽ ഒന്നിച്ചഭിനയിച്ച് ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ പ്രണയ ജോഡികളായവർ എന്ന റെക്കോർഡും ഈ പ്രണയ ജോഡികൾ സ്വന്തമാക്കി മലയാള സിനിമയിൽ ഒരു കാലത്ത് നായകൻ സത്യൻ എന്ന് കേട്ടാൽ നായക സ്ഥാനത്തെ പ്രേക്ഷകരുടെ മനസ്സിൽ തെളിയുന്ന മുഖം ശാരദയുടേതായിരുന്നു അടിമകൾ യക്ഷി സ്ത്രീ കുറ്റവാളി മനസ്സിനി തുടങ്ങിയവ സത്യനും ശാരദയും ഒരുമിച്ച് അഭിനയിച്ച ചിത്രങ്ങളാണ് നിരവധി സിനിമകളിൽ ഒന്നിച്ചെത്തി മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്രണയ ജോഡികളാണ് മധുവും ശാരദയും ആഭിജാത്യത്തിലൂടെയാണ് മധുവും ശാരദയും ഒരുമിച്ച് അഭിനയിക്കുന്നത് കാക്കത്തമ്പുരാട്ടി ഗന്ധർവക്ഷേത്രം തീർത്ഥയാത്ര തെക്കൻ കാറ്റി ഇതാ ഇവിടെ വരെ ഇതാണ് എന്റെ വഴി ആരാധന സൊസൈറ്റി ലേഡി അകലങ്ങളിൽ അഭയം അസ്തമയം തുടങ്ങി ഒട്ടേറെ ചിത്രങ്ങളിൽ മധുവിന്റെ നായികയായി ശാരദ അഭിനയിച്ചു അതുപോലെ മധുവിന്റെ താരജോഡിയായി കാണാൻ ഇഷ്ടപ്പെടുന്ന മറ്റൊരു നായികയാണ് ശ്രീവിദ്യ ഒട്ടുമിക്ക സിനിമകളിലും നായിക നായകനായി ഒന്നിച്ചെത്തിയ ജയൻ സീമ ജോഡികൾ അക്കാലത്തെ പ്രേക്ഷകരുടെ ഹരമായിരുന്നു ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ ജയനോടൊപ്പം നായികാവേഷം ചെയ്തത് സീമയായിരുന്നു അങ്കക്കുറി കരിമ്പന അങ്ങാടി തുടങ്ങി നിരവധി സിനിമകളിൽ ഇരുവരും പ്രണയ ജോഡികളായി അഭിനയിച്ചു നാടൻ സൗന്ദര്യത്തിലൂടെ പ്രേക്ഷകരുടെ മനം കവർന്ന നടിയാണ് മേനക മേനക എന്ന നടിയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ ആരാധകരുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന മറ്റൊരു മുഖമാണ് നടൻ ശങ്കറിൻ്റെത് ഒരു കാലത്തെ യുവാക്കളുടെ ഹരമായിരുന്നു ശങ്കറും മേനകയും ശങ്കറിന്റെ നായികമാരിൽ പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മേനകയായിരുന്നു ശങ്കർ മേനക ജോഡികൾ അഭിനയിച്ച സിനിമകൾ ഭൂരിഭാഗവും ഹിറ്റുകളായിരുന്നു പൂച്ചയ്ക്കൊരു മൂക്കുത്തി എങ്ങനെ നീ മറക്കും എന്റെ മോഹങ്ങൾ പൂവണിഞ്ഞു തുടങ്ങിയ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച ഹിറ്റ് ചിത്രങ്ങൾ പഴയകാല ചിത്രങ്ങളിലെ മികച്ച ജോഡികളായിരുന്നു മോഹൻലാൽ ശോഭന സത്യൻ അന്തിക്കാട് ചിത്രം ടി പി ബാലഗോപാലൻ എം എ മോഹൻലാലും ശോഭനയും ഒരുമിച്ച് അഭിനയിച്ച ഹിറ്റ് ചിത്രങ്ങളിൽ ഒന്നാണ് തേന്മാവിൻ കുമ്പത്തിൽ മാണിക്കനും കാർത്തുമ്പിയുമായി ലാലും ശോഭനയും വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലെത്തി തുടർന്ന് നാടോടിക്കാറ്റ് മിന്നാരം തേന്മാവിൻ കൊമ്പത്ത് പവിത്രം മണിച്ചിത്രത്താഴ് മായാമയൂരം വെള്ളാനകളുടെ നാട് തുടങ്ങി 20-ഓളം ചിത്രങ്ങളിലാണ് മോഹൻലാലും ശോഭനയും ഒന്നിച്ചഭിനയിച്ചത് മമ്മൂട്ടി സുഹാസിനി ജോഡി ഒരു കാലത്ത് മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകെട്ടായിരുന്നു സുഹാസിനിയുടെ ആദ്യ മലയാള ചിത്രമായ കൂടെവിടെ മുതൽ തുടങ്ങി ആ കൂട്ടുകെട്ട് പിന്നീട് വൻ ചിത്രങ്ങൾക്ക് വഴിയൊരുക്കി കൂടെവിടെ എന്റെ ഉപാസന ആരോരും അറിയാതെ അക്ഷരങ്ങൾ കഥ ഇതുവരെ മണിവത്തൂരിലെ 1000 ശിവരാത്രികൾ രാഘുയിൽ രാഗസദസ്സിൽ പ്രണാമം തുടങ്ങിയവയാണ് മമ്മൂട്ടിയും സുഹാസിനും ഒരുമിച്ച് അഭിനയിച്ച പ്രധാന ചിത്രങ്ങൾ മമ്മൂട്ടിയുടെ നായികയെ ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ചത് ശോഭനയായിരുന്നു 1984-2000 കാലഘട്ടത്തിൽ ശോഭന മമ്മൂട്ടിയുടെ നായികയായി 35 ചിത്രങ്ങളിലാണ് അഭിനയിച്ചത് 1984-ൽ ഭരതൻ സംവിധാനം ചെയ്ത ഇത്തിരിപ്പൂവേ ചുവന്ന പൂവേ എന്ന സിനിമയിലാണ് ശോഭന ആദ്യമായി മമ്മൂട്ടിയുടെ നായികയായത് 2000-ൽ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത വല്യേട്ടനായിരുന്നു മമ്മൂട്ടിയോടൊപ്പം ശോഭന അഭിനയിച്ച അവസാന ചിത്രം മലയാള സിനിമയിൽ മാത്രമല്ല തമിഴ് സിനിമകളിലും പ്രണയ ജോഡികളായി ഒന്നിച്ചഭിനയിച്ച ജയറാമും ഉർവശിയും പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിച്ച താരങ്ങൾ കൂടിയാണ്
കടിഞ്ഞൂൽ കല്യാണം, ചക്കിക്കൊത്ത, ചങ്കരൻ, മാളൂട്ടി, പൊന്മുട്ടയിടുന്ന താറാവ് നിരവധി ചിത്രങ്ങളിൽ ഇവർ ഒന്നിച്ചെത്തി. ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിലൂടെയാണ് ദിലീപും കാവ്യ മാധവനും ആദ്യമായി നായിക നായകന്മാരായി ബിഗ് സ്ക്രീനിലെത്തുന്നത്. പിന്നീട് മീശ മാധവൻ, കൊച്ചി രാജാവ്, പെരുമഴക്കാലം, തിളക്കം തുടങ്ങി 25 സിനിമകളിൽ ഒന്നിച്ചെത്തിയ ഇരുവരും ഒടുവിൽ വിവാഹിതരായി. 90 അനിയത്തിപ്രാവ്, നക്ഷത്ര താരാട്ട്, നിറം, പ്രേം പൂജാരി എന്നീ ഹിറ്റ് ചിത്രങ്ങൾ സമ്മാനിച്ച കുഞ്ചാക്കോ ബോബൻ, ശാലിനി തുടങ്ങി താരജോഡികൾ യുവാക്കൾക്ക് ഹരമായിരുന്നു. നന്ദനം എന്ന സിനിമയിലൂടെയാണ് പൃഥ്വിരാജ് സിനിമാ ലോകത്ത് പ്രിയപ്പെട്ടവനാകുന്നത്. നവ്യ നായരും ഇതേ സിനിമയിലൂടെയാണ് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. വെള്ളിത്തിര എന്ന സിനിമ കൂടി റിലീസായപ്പോൾ മികച്ച താരജോഡികളുടെ കൂട്ടത്തിൽ പൃഥ്വിരാജും നവ്യ നായരും ഉൾപ്പെട്ടു. യുവ എന്ന ആൽബത്തിലൂടെ, നെഞ്ചോട് ചേർത്ത് എന്ന ഗാനത്തിലൂടെ ഒന്നിച്ച് അഭിനയ ലോകത്തേക്ക് പറന്നുയർന്ന നിവിൻ പോളിയും നെസ്രിയയും യുവതലമുറ നെഞ്ചിലേറ്റിയ താരജോഡികളാണ്. നേരം, ബാംഗ്ലൂർ ഡേയ്സ് എന്നീ ചിത്രങ്ങളിൽ ഇരുവരും ഒന്നിച്ചെത്തി. പ്രേക്ഷകരുടെ ഇഷ്ടമുള്ള താരജോഡിയാണ് ദുൽഖർ സൽമാനും നിത്യ മേനോനും. ഉസ്താദ് ഹോട്ടൽ, ഓക്കെ കൺമണി, 100 ഓഫ് ലവ് എന്നീ ചിത്രങ്ങളിലൂടെ ഇരുവരും ആരാധകരെ വിസ്മയിപ്പിച്ചു. You are watching me on metromatney.com. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.